Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇറ്റ്സ് മീ അക്ബർ ഷബീർ കൂടെ വിനയനും. നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ സ്പോൺസർ ചെയ്തിട്ടുള്ളത് സിയ എന്നുള്ള യൂട്യൂബ് ചാനലാണ്. അപ്പോൾ ഈ ഒരു ചാനലിൻ്റെ കണ്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേക്ക് അതേപോലെ തന്നെ ഫുഡൊക്കെയാണ് പ്രിപ്പറേഷൻ്റെ ചാനലാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാറ്റഗറി ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അവരൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ വീഡിയോ ഈ ഒരു ചാനലിൽ ലിങ്ക് ഉണ്ട്. ലിങ്കിൽ കയറിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അവരൊന്ന് സപ്പോർട്ട് ചെയ്യാം. പിന്നെ പുതിയൊരു ചാനലാണ്, അപ്പോൾ തീർച്ചയായും നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അവർ വളരുള്ളൂ. അപ്പോൾ പിന്നെ ഗൈസ്, നമുക്ക് നമ്മുടെ തംബ്നെയിലും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോൻ്റെ ക്യാപ്ഷനെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ കുറേ കാലത്തിന് ശേഷം ചലഞ്ച് അങ്ങനെ വിനയനാണ് സാധാരണ ചലഞ്ചൊക്കെ ഏറ്റെടുക്കാറ്. ഇന്ന് വിനയൻ്റെ കൂടെ കട്ടക്ക് നിൽക്കാൻ പോകുന്ന ചലഞ്ചാണ്, ഈറ്റിംഗ് ചലഞ്ച്. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് നേരെ വീഡിയോയിൽ കാണാം. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിൽ കിടക്കാം. I see the sparks you throw my way. I know your name is written on everyone's mind. Your whole show is captivating me, but don't think that I can see right through that disguise. But when you got close to me, you had me falling so hard, baby, yeah, now I get it. You got heads turning, and you don't even try. Well, would you look at that? My glass is empty, How about I get another drink, baby? Okay, I get it. You got fire burning, right there in your eyes. So when you got അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ സിയ എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലാണ് ഞങ്ങൾക്ക് ഇന്നത്തെ കേക്കിൻ്റെ ഈറ്റിംഗ് ചലഞ്ചിനും ഇതിലുള്ള കപ്പ് കേക്ക് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ലോലിപോപ്പ് ആയിക്കോട്ടെ, സ്വീറ്റ്സ് ആയിക്കോട്ടെ, ഇതെല്ലാം സ്പോൺസർ ചെയ്തിട്ടുള്ളത് സിയ എന്നുള്ള ഒരു യൂട്യൂബ് ചാനലാണ്. ഇതിൻ്റെ താഴെ ഞങ്ങളുടെ വീഡിയോയുടെ തൊട്ട് താഴെ ലിങ്കിൽ നിങ്ങൾക്ക് പോയാൽ കാണാൻ പറ്റും. തീർച്ചയായിട്ടും അവരെയും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല ഫുഡിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് അവൈലബിൾ ആവും. അപ്പോൾ കേക്ക് ചലഞ്ച് ഇത് 1 kg ഉണ്ട്, ഇതും 1 kg ഉണ്ട്. ഇത് ഞങ്ങൾ രണ്ടുപേരും ഈറ്റിംഗ് ചലഞ്ച് പോലെ ഞങ്ങൾ ചെയ്യാണ്. തുടങ്ങല്ലേ? അപ്പോൾ ടൈമിംഗ് ഓപ്പൺ. ഓക്കെ സ്റ്റാർട്ട്. ഹാപ്പി ബർത്ത്ഡേ ടു യു. അടച്ചോനെ കാത്തോളി. നിങ്ങൾ കഴിച്ചു തുടങ്ങിയെന്നറിയാം. ഒരു രക്ഷയില്ല. താടി മുടിയൊക്കെ വയസ്സനാവുമ്പോൾ എൻ്റെ റബ്ബ് എന്നെ കത്തോളി. നല്ല ടേസ്റ്റ് കേട്ടോ. നല്ല ഫ്രഷ് ക്രീം കേട്ടോ. അല്ല, നീ തീർന്നതാ വിനയ, നീ തീർന്ന്. സാധാരണ ഞങ്ങൾ ഡെസേർട്ട് ആദ്യമാണ് ചെയ്യുന്നത്. ഒരു ചലഞ്ച് ടൈമർ നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ ആദ്യമായിട്ട് ഞങ്ങൾ കേക്കിൻ്റെ ചലഞ്ച് വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ തോൽപ്പിക്കാനില്ല. ഒരു ആംബുലൻസ് നീ വിളിച്ചോളൂ. പകുതി കഴിഞ്ഞൊക്കെയാണ് കേക്ക്. മുക്കാൽ ഭാഗം, അല്ല മുക്കാലല്ല, കാൽ ഭാഗം.
ആട്ടാ ഞാനാ അല്ല ഞാൻ അല്ല നിങ്ങൾ നോക്കണ്ട ഞാനല്ല തീരാനായി. ഒരു 3 പീസും കൂടെ ബാക്കിയുണ്ട്. അക്ബർ തുടങ്ങിയിട്ട് പോലില്ല. എന്തായാലും നമുക്ക് വഴിയെ കാണാം. അതാ ഞാനൊക്കെ സത്യം പറഞ്ഞാൽ കേക്ക് 2 പീസ് അതിൽ കൂടുതൽ ഇന്നേ വരെ തിന്നിട്ടില്ല. പിന്നെ കേക്ക് ടേസ്റ്റ് ഉള്ളതുകൊണ്ട് അത്രയും പീസ് തിന്ന്. ഞങ്ങളിതിന് മുന്നേ ഷവായ ഈറ്റിംഗ് ചാലഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുഴിമന്തിയുടെ ഒരു ചെറിയ ചലഞ്ച് പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ഡിഫറെൻ്റ് ആണ്. നല്ല ടേസ്റ്റിയാണ് കേക്ക്. നിലവിളി ശബ്ദം ഇടൂ. ആരും അനുകരിക്കരുത്. ഒരു ഫുൾ കേക്ക് ഒന്നും കഴിച്ചിട്ട്. സാധാരണ നമ്മൾ 2 പീസ് 3 പീസ് കേക്ക് കഴിക്കാറുണ്ട്. കൂടി പോയാൽ 2 പീസ് കേക്ക്. പക്ഷെ ഇതൊരു ഫുൾ KG 1 KG കേക്കാണ്. എന്താ മോനെ ഇതൊരു KG കൂടുതൽ തോന്നുന്നു. 1 KG കൂടുതലുണ്ട്. 1 KG കൂടുതലുണ്ട്. രണ്ട് പീസ് കൂടെ ബാക്കിയുണ്ട്. അക്ബറിന് എത്ര പീസ് ഉണ്ട്? ഒരു പകുതി കേക്ക് ബാക്കിയുണ്ട് അക്ബറിൻ്റെ. പകുതി കേക്ക് രണ്ടും ബ്ലാക്ക് ഫോറസ്റ്റ് ആണ്. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ നമുക്ക് വൈറ്റ്, ബ്ലാക്ക് അതുപോലെ തന്നെ എല്ലാ കേക്ക്സും കൂടെ അവൈലബിൾ ആണ്. ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം. നല്ല സൂപ്പർ കേക്ക് കഴിക്കാം. സെക്കൻഡ് ലാസ്റ്റ് പീസാണ്. 1 പീസും കൂടി ബാക്കിയുണ്ട്. ഇതെങ്ങനെ പോകുന്നു ചങ്ങായി? സമ്മതിച്ചിട്ടാ. വാക്ക് പോല ഇത് കേട്ടെന്നിട്ട് പറയാം. ഒറ്റ പീസ് കൂടെ നമ്മുടെ 1 KG കേക്കിൻ്റെ എൻ്റെ സുഹൃത്ത് അക്ബർ ഷബീർ പറഞ്ഞു 1 KG കേക്ക് ഈറ്റിംഗ് ചാലഞ്ച് ഒന്നും വെച്ചാൽ നമുക്ക് കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ അക്ബർ ഏകദേശം ഒരു പകുതിയിലേറെ കഴിച്ചിട്ടുണ്ട്. ഞാനത് ലാസ്റ്റ് പീസാണ് 1 KG കേക്കിൻ്റെ. ഒന്നും മാത്രമല്ല, നമ്മൾ കേക്ക് ഈറ്റിംഗ് ചാലഞ്ച് നമ്മൾ ചെയ്യുമ്പോൾ ഏത് ഫുഡായിക്കോട്ടെ കഴിക്കാൻ ടേസ്റ്റ് ആണെങ്കിൽ നമുക്ക് കൂടുതൽ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ ഇത് 1 KG കേക്ക് ആയതുകൊണ്ട് തന്നെ ഒരുപാട് എന്താ പറയുക, മധുരം കറക്റ്റ് പാകത്തിന് എല്ലാം ഓക്കെയാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീഡിയോസ് കാണുക. ലാസ്റ്റ് പീസ് കേക്ക് കഴിച്ചോളി. തീറ്ററപ്പായിക്ക് ശേഷം വിനയൻ അമ്പാട്ട്. ഞാൻ ആയുധം വെച്ച് കീഴടങ്ങാൻ ശ്രമിക്കണം. പുരുഷൻ എന്നെ അനുഗ്രഹിക്കണം. വെള്ളം കുടിച്ചു. ഇത് മാത്രമല്ല, ഒരു ലോലിപോപ്പ് നമ്മുടെ ഇവിടെ കേക്ക് കൂടാണ്ട് ആ ടൈമർ നോക്കിയാൽ 12 മിനിറ്റും
ഏകദേശം 22 സെക്കൻഡും ആയിട്ടുണ്ട്. ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഒരു 1 kg കേക്ക് ഞങ്ങൾ ഒരുമിച്ചിരുന്നു. ഏകദേശം പകുതിയിലേറെ അക്ബർ കഴിച്ചിട്ടുണ്ട്. 1 kg കേക്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം, ബെല്ലൈക്കൺ അമർത്തുക. അതിൻ്റെ കൂടെ ഞങ്ങൾക്ക് ഈ കേക്കും കാര്യങ്ങളൊക്കെ സ്പോൺസർ ചെയ്ത ഒരു യൂട്യൂബ് ചാനലുണ്ട്, സിയ. ഇതും കൂടി കഴിക്കും. ഇതിൽ കപ്പ് കേക്ക് ഇതും കഴിക്കാൻ പോണ്. ഒരു 10 മിനിറ്റ് റെസ്റ്റ് എടുത്ത് ഞങ്ങൾ കഴിക്കുന്നതായിരിക്കും. കപ്പ് കേക്ക് ഉണ്ട്. കപ്പ് കേക്ക് ഈ പറഞ്ഞ പോലെ നല്ല സ്വീറ്റാണ്. അതുപോലെ തന്നെ ലോലിപോപ്പും ഇവിടെ ഒരു അവൈലബിൾ ആണ്. ഇവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് ഉണ്ടാക്കി തരും. പിന്നെ സ്വീറ്റ്സ്, ചോക്ലേറ്റിൻ്റെ സ്വീറ്റ്സ് ഉണ്ട്. കേക്ക് ഞാൻ മാക്സിമം കഴിക്കാൻ നോക്കി, പക്ഷേ കാണിച്ചു കൊടുക്കാം. ഇത്ര ഭാഗം എനിക്ക് കഴിക്കാൻ പറ്റുള്ളൂ. എന്തായാലും വിനയനെ സമ്മതിച്ചിട്ടുണ്ട്. കാരണം ഞാൻ ഉച്ചക്കൊന്നും ഫുഡ് കഴിക്കാതെ വന്നത് ചലഞ്ചായതുകൊണ്ട്, എന്നിട്ട് പോലും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. വിനയ മാസ്. അപ്പോൾ എൻ്റെ 1 kg ഈറ്റിംഗ് ചലഞ്ച് ഇവിടെ ഞാൻ പൂർത്തിയാക്കിയതിൻ്റെ ഒരു ഭാഗമായിട്ട് അക്ബറിൻ്റെ പീസിൽ നിന്നൊരു ചെറിയൊരു പീസ് കഴിക്കാം. ഇത് അക്ബറിന് വേണ്ടിയിട്ടാണ്. കാരണം ഞങ്ങൾ 1 kg ഈറ്റിംഗ് ചലഞ്ച് നടത്താൻ പോകുമ്പോൾ പറ്റുമോ ഇല്ല എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ സുഖമായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. എന്തായാലും ഗൈസ്, ഞങ്ങളിനി നെക്സ്റ്റ് ഒരുപാട് വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. ഇനിയും ഞങ്ങളുടെ ചാനൽ ഇതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ വെറൈറ്റീസ് ആയിട്ടുള്ള വീഡിയോസ് ഉണ്ടാവും. ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻസ് നിങ്ങളിടുക. നിങ്ങൾ കമൻസ് ഇടുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവും എന്തെല്ലാം വീഡിയോസ് ഞങ്ങൾക്ക് ചെയ്യണം. എന്ത് കമൻസ് നിങ്ങൾക്ക് തോന്നി എന്താണോ, നിങ്ങളുടെ മനസ്സിൽ എന്താണോ തോന്നിയത്, അത് നിങ്ങളുടെ കമൻറ്റായിട്ട് ഞങ്ങൾക്ക് ഇടുക. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇന്ന് സ്പോൺസർ ചെയ്ത ഞങ്ങളുടെ ഈ സിയ എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.